ഹവാർഡ് കെല്ലി എന്ന് പറഞ്ഞ വലിയൊരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹം മരിച്ചുപോയി 1947 മറ്റോ മരിച്ചുപോയ ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഒരു കുട്ടിയെ കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു ഓർമ്മയുണ്ട്, ഭയങ്കര രസമുള്ള ഒരു ഓർമ്മയാണ്. ആ കുട്ടി എന്തോ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയോ. അപ്പൊ അവന് വീട്ടിൽ നിന്ന് പൈസ ഒന്നും കിട്ടൂല, പാവപ്പെട്ട കുടുംബമാണ്. അപ്പൊ അവൻ എന്ത് ചെയ്യും, ഓരോ കളിപ്പാട്ടങ്ങൾ വിറ്റിട്ടാണ് അവൻ പഠനത്തിന് ആവശ്യമുള്ള പൈസ ഉണ്ടാക്കുന്നത്. അങ്ങനെ കളിപ്പാട്ടുമായിട്ട് വിറ്റ് നടക്കുന്ന ഒരു സമയത്ത്, നല്ല വെയിലുള്ള ഒരു സമയത്ത്, അവന് വല്ലാതെ വിശന്ന് ദാഹിച്ചിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കണ്ട ചെറിയൊരു വീടുണ്ട്. ആ വീടിന്റെ വാതിൽ ചെന്നിട്ട് മുട്ടിയിട്ട് പറഞ്ഞു, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു കുറച്ച് വെള്ളം തരുമോ എന്ന് ചോദിച്ചു. വെള്ളം തരുമോ എന്നാണ് അവൻ ചോദിച്ചത്. പക്ഷെ ആ വീട്ടിലുള്ള അമ്മയില്ലേ, ആ അമ്മ അകത്തേക്ക് പോയിട്ട് കൊണ്ടുവന്നത് എന്താണെന്നറിയോ, പഞ്ചസാര ഇട്ട് കലക്കിയ നല്ല തണുത്ത പാലായിരുന്നു കൊടുത്തത്. അവനത് ഭക്ഷണമായി, വെള്ളമായി, എല്ലാമായി. അവൻ്റെ ആ ദിവസത്തെ മുഴുവനും ആശ്വാസമായി. അവനത് കുടിച്ച് കുടിച്ച സമയത്ത് അവൻ തിരിച്ച് പൈസ കൊടുക്കുക, പാലാണല്ലോ. അപ്പൊ അവൻ പൈസ കൊടുത്തപ്പോ ആ പൂച്ചക്കണ്ണുള്ള വീട്ടമ്മ പറഞ്ഞു, സഹായത്തിന് പൈസ വാങ്ങരുത് എന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. കുറേ കാലം കഴിഞ്ഞു, ഈ അമ്മ ഉണ്ടല്ലോ, ഈ വീട്ടമ്മ, അവർ കുറച്ച് പ്രായമുള്ള ഒരാളായി. അവർക്ക് എന്തോ ഒരു മേജർ സർജറി വേണ്ടി വന്നു. അങ്ങനെ അവര് ആ നഗരത്തിലുള്ള ഏറ്റവും വലിയ ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്തെത്തി. അങ്ങനെ സർജറിയൊക്കെ കഴിഞ്ഞ് അവരുടെ യൂട്രസ് ഒക്കെ റിമൂവ് ചെയ്യുന്ന വളരെ വലിയൊരു സർജറി ആയിരുന്നു. വലിയൊരു പൈസയും അതിനാവശ്യം വന്നു, ബില്ല്. അങ്ങനെ ബില്ല് അവരുടെ കയ്യിലേക്ക് എത്തി. ബില്ല് നോക്കിയപ്പോൾ അവരാകെ ഞെട്ടിപ്പോയി, അത്രയും വലിയ പൈസയാണ്. പക്ഷെ അതിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ ബില്ല് പേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ഒരാളിങ്ങനെ പെന്നുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ഗ്ലാസ് പാല്. വെയിലത്ത് പൊരിഞ്ഞു നിൽക്കുന്നൊരു കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ ആയിരുന്നു. ആ കുട്ടിക്കത് മറക്കാൻ കഴിയില്ല. പൂച്ചക്കണ്ണുള്ള ആ വീട്ടമ്മയെയും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ കുട്ടി ബില്ലടച്ചിട്ടുണ്ട്. ആ കുട്ടി ബില്ലടച്ചിട്ടുണ്ട്. ആ കുട്ടി ആരായി തീർന്നു? ഹവാർഡ് കെല്ലി ആയി തീർന്നു. അദ്ദേഹം സ്വന്തം അനുഭവമാണ് എഴുതുന്നത്. ഒരു പ്രസംഗത്തിൽ പറഞ്ഞതാ, സ്വന്തം അനുഭവമാണ് പറയുന്നത്. ഈ ഇതുണ്ടല്ലോ, ഈ ബില്ലിങ്ങനെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് ആ അമ്മ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, ദൈവമേ, ഈശ്വര, കരുണയുള്ള മനുഷ്യരെ കൊണ്ട് എന്നെ കാക്കുന്ന ഈശ്വര, നിനക്ക് നന്ദി. കരുണയുള്ള മനുഷ്യരെ കൊണ്ട് എന്നെ സംരക്ഷിക്കുന്ന ദൈവമേ, നിനക്ക് നന്ദി. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താ? എന്താണ്? ഗ്രാറ്റിറ്റ്യൂഡ്. താങ്ക് യു എന്നൊരു വാക്കില്ലേ, അത് വിസ്മയകരമായൊരു വാക്കാണ്, അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നൊരു വാക്കാണ്. രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത ഒരാളെ കണ്ടിട്ടുണ്ടോ നിങ്ങളെ? നിക്ക് എന്നാണ് അദ്ദേഹത്തെ വിളിക്കുക. കണ്ടിട്ടുണ്ടോ? ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടോ? രണ്ട് കാലും ഇല്ല, രണ്ട് കൈയും ഇല്ല, ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരാളാണ്. കണ്ടിട്ടുണ്ടോ? ഫോട്ടോ കാണിച്ചു തരണോ? നിക്ക് എന്നാണ് അദ്ദേഹത്തെ ഓമന പേര് പറയാം. നിക്ക് അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്, അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതിയിട്ടുള്ളൊരു പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു ഓർമ്മ പറയുന്നത് എന്താണെന്നറിയോ, ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കൈയും കാലും ഇല്ലാത്തതിൻ്റെ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അതേ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നത് കാണുമ്പോൾ ഈ കുട്ടിക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും ഒക്കെ ഉണ്ടാവുകയാണ്. അവസാനവൻ തീരുമാനിക്കുന്നത് എന്താണെന്നറിയോ, പോകാൻ തീരുമാനിക്കുകയാണ്, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഒരു വെള്ളക്കെട്ടിലേക്ക് വീണിട്ട് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന അവനെ അച്ഛൻ വന്ന് പിടിച്ചു. എന്നിട്ട് അച്ഛൻ അവനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ആ വാക്ക് അവൻ്റെ ജീവിതത്തിൻ്റെ യൂട്ടേണായി മാറിയ വാക്കാണ്, അവൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ച വാക്കാണ്. അച്ഛൻ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ആത്മഹത്യ ചെയ്തോ, ഞാൻ തടസ്സം പറയുന്നൊന്നുമില്ല. പക്ഷെ അച്ഛന് മോനോട് രണ്ടേ രണ്ട് കാര്യങ്ങളെ പറയാനുള്ളൂ, അത് കേട്ടിട്ട് വേണമെങ്കിൽ നീ ആത്മഹത്യ ചെയ്തോ. നിനക്ക് ഈ ജീവിതത്തെ രണ്ട് നിലക്ക് സ്വീകരിക്കാം. ഒന്നുകിൽ നിനക്കില്ലാത്തതിനെ കുറിച്ച് പരാതി പറഞ്ഞ് കാലം കഴിക്കാം, അതല്ലെങ്കിൽ ഉള്ളതിന് നന്ദി പറഞ്ഞിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാം. ഒന്നുകിൽ ഇല്ലാത്തതിനെ കുറിച്ച് പരാതി പറഞ്ഞ് നിനക്ക് സങ്കടപ്പെട്ട് കഴിയാം, അതല്ലെങ്കിലോ ഉള്ളതിനെ ആഘോഷമാക്കിയിട്ട്, ഉള്ളതിനെ പെരുന്നാളാക്കിയിട്ട്, ഉള്ളതിന് നന്ദി പറഞ്ഞിട്ട്
നിനക്ക് ഈ ഇത്തിരി പോകുന്ന ജീവിതത്തെ രസമുള്ളതാക്കാം. ആ ഒറ്റ വാക്കാണ് ആ കുട്ടിയുടെ ന്യൂട്ടേണായി മാറിയത്. ഇന്ന് ലോകപ്രസിദ്ധനായ ആളാണ് നിക്ക്. കല്യാണം കഴിച്ചു, ഒരു മോളൊക്കെ ആയി, ഭയങ്കര രസമായിട്ട് ജീവിക്കുന്നുണ്ട്. അച്ഛൻ്റെ ഒരൊറ്റ വാക്കാണ്. ഒന്നുകിൽ ഇല്ലാത്തതിനെ കുറിച്ച് പരാതി പറഞ്ഞു കഴിഞ്ഞു, ഇല്ലെങ്കിലോ എടാ നിനക്ക് എന്താണോ ഉള്ളത്, നിന്റെ കയ്യിൻ്റെ വിരലിങ്ങനെ ചലിപ്പിക്കാനേ കഴിയുന്നുള്ളൂ, അതുകൊണ്ട് നിനക്ക് അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നമ്മൾ സാധാരണ ഈ മടിയന്മാരായ ആളുകളൊക്കെ പറയുന്നൊരു വാക്കാണ് വിധി എന്ന് പറയുന്നത്. അതൊക്കെ എൻ്റെ വിധിയാണെന്ന് ഇങ്ങനെ പറയില്ലേ. വിധി എന്നൊരു സാധനമൊന്നും ഇല്ലടാ, നമ്മുടെ വിധി നമ്മൾ തന്നെ തീരുമാനിക്കുന്നത്. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരുന്നത്, രണ്ടേ രണ്ട് കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഒന്ന് കഴിവാണ്, മറ്റത് അവസരങ്ങളാണ്. നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കഴിവുണ്ടല്ലോ, ടാലൻ്റ് ഉണ്ടല്ലോ, ഓരോ മനുഷ്യനും ഓരോന്ന് ഇരിക്കും. ആ ടാലൻറ്റിനനുസരിച്ചുള്ള അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ ചെറുതും വലുതുമായി വന്നു നിറയും. ആ അവസരങ്ങളെ കൃത്യമായി ഉപയോഗിക്കുകയും വിനിയോഗിക്കുകയും ചെയ്യുന്ന ആൾക്ക് അയാളുടെ വിധി തീരുമാനിക്കാൻ കഴിയും. ഇല്ലെങ്കിൽ പരാതി പറഞ്ഞിട്ട് അവിടെ ഇരിക്കേണ്ടി വരും. ഓരോ മനുഷ്യനും വന്നത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു കുട്ടി നന്നായിട്ട് പാട്ട് പാടുന്നു എന്ന് വിചാരിച്ചുള്ളൂ. ആ കുട്ടിയോടെ എനിക്ക് അസൂയൊന്നും വേണ്ട, കാരണം ആ കുട്ടി പാട്ട് പാടുന്നത് പോലെ എനിക്ക് ഈ ജീവിതത്തിൽ പാടാൻ കഴിയില്ല. അതുകൊണ്ട് ആ കുട്ടിയോടെ എനിക്ക് അസൂയം വേണ്ട, എനിക്ക് പാടാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള സങ്കടം വേണ്ട, കാരണം ഞാൻ ഈ ലോകത്തേക്ക് വന്നത് പാട്ട് പാടാനല്ല എന്ന എൻ്റെ തിരിച്ചറിവായിരിക്കണം എൻ്റെ ആത്മധൈര്യം. ഞാൻ വന്നത് പാട്ട് പാടാനല്ല, എൻ്റെ ട്രാക്ക് വേറെയാണ്, ഞാൻ ആ ട്രാക്കിലാണ് പോകേണ്ടത്. നിങ്ങൾ ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത് നിങ്ങളുടെ ഒരു ട്രാക്കിലൂടെ പോകാൻ വേണ്ടിയിട്ടാണ്. ആ ട്രാക്കിലൂടെയാണ് പോകേണ്ടത്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കണ്ട. റൂമിയുടെ കവിതയുണ്ട്, ഒരു മുറിവ് എന്ന് പറഞ്ഞാൽ ശരിക്കും മുറിവല്ല, അത് വെളിച്ചം വരാനുള്ളൊരു കീറാണ്. മനുഷ്യന്മാർ സന്തോഷത്തിൽ നിന്നാണോ സങ്കടങ്ങളിൽ നിന്നാണോ ശരിക്കും ജീവിതം പഠിച്ചത്? സങ്കടങ്ങളിൽ നിന്നല്ലേ അല്ലേ? മുറിവ് എന്ന് പറയുന്നത് ശരിക്കും മുറിവാണോ? വെളിച്ചം വരാനുള്ള ഒരു കീറാണ്, പലതും പഠിക്കാനുള്ള ഒരു കീറാണ്. അദ്ദേഹം ആലോചിച്ചു എൻ്റെ ജീവിതവും മാറുമല്ലോ എന്ന്. ആ ഒരൊറ്റ ചിന്തയിൽ നിന്നാണ് അദ്ദേഹം ജീവിതം മാറിയത്. അദ്ദേഹത്തിൻ്റെ ആ ബ്ലേഡ് കയ്യിലെടുത്തിട്ട് അദ്ദേഹം ആ ജനാലയിലൂടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ നിമിഷത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ദാറ്റ് വാസ് ദ ഡേ ഓഫ് മൈ റെസറക്ഷൻ. അതായിരുന്നു എൻ്റെ ഈസ്റ്റർ എന്ന്, എൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ദിവസം. ആ മനുഷ്യനാണിത്.